ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ജോളി ഗാർഡൻ ചിക്സിൻ്റെ ഒരു പുതിയ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ചുണ്ടങ്ങയുടെ ഒരു തീയലാണ്. ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങിക്കരുത് നമ്മൾ പറയാറില്ലേ. എന്താണെന്ന് വെച്ചാൽ ചുണ്ടങ്ങയ്ക്ക് അതുപോലെ ഔഷധ ഗുണമുള്ളതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഫ്ലേവനോയിഡ്സും പോളിഫ്ലോയിഡ്സും ഒക്കെ അടങ്ങിയിരിക്കുന്നതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിന് ആരോഗ്യ ഗുണം ഞാൻ പറയാവുന്നതാണ്, പറയുന്നതായിരിക്കും. ഇതാണ് ചുണ്ടങ്ങ. ഇത് കുലകുലയായിട്ടാണ് വളരുന്നത്. നമ്മുടെ വഴുതനങ്ങ ഫാമിലിയിൽ പെട്ടതാണ്. ഇതിൻ്റെ ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ കുരു കളയണം. പൊട്ടിച്ച് കാണിക്കാം. ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഉണ്ടോ, പൊട്ടിച്ച് അതിൻ്റെ അകത്തൊരു കുരു കൊണ്ട് അത് കളഞ്ഞില്ലേ കഴിക്കും. അപ്പോൾ ഇത് അരകല്ലിലോ അല്ലെങ്കിൽ ചെറിയ കല്ലിലോ വെച്ചിടിച്ച് അത് കുരു കളഞ്ഞതിന് ശേഷം നല്ലതായിട്ട് അഞ്ചാറ് പ്രാവശ്യം വെള്ളത്തിൽ കഴുകണം, അല്ലെങ്കിൽ കഴിക്കും. എന്നിട്ട് കറുത്ത കളറായിരിക്കും. അതിനകത്ത് റിച്ച് അയൺ കണ്ടൻസ് കൂടുതലുള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ കറുത്ത കളർ കാണുന്നത്. അപ്പോൾ അത് കളഞ്ഞിട്ട് അത് നല്ലതായിട്ട് കഴുകി എഴുതി വെച്ചേക്കുന്നതാണ്. കുറച്ച് കുഞ്ഞുള്ളിയുണ്ട്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കുഞ്ഞ് അരക്കപ്പ് കുഞ്ഞുള്ളിയുണ്ട്. പിന്നെ രണ്ട് ഒരു പച്ചമുളക്, കരിയാപ്പില, ഇത് അരപ്പിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാനിന്ന് ഇതാണ് ചേർത്തിരിക്കുന്നത്. എന്തുവാ പറയുന്നത്, സമ്മന്തിപ്പൊടി 3 ടേബിൾ സ്പൂൺ സമ്മന്തിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഉപ്പ് പുളി ചേർന്നിട്ടുള്ളതിനാൽ നമുക്ക് പുളി വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ രുചിച്ച് നോക്കിയിട്ട് പുളിയില്ലേ കുറച്ചുകൂടെ വാളംപുളി ചേർക്കാവുന്നതാണ്. ഇത് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, ഇത്രയാണ് അരപ്പിന്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. നമുക്കിതൊന്ന് അരയ്ക്കാൻ കൊണ്ടുപോകാം കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം, അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ അത് നമുക്ക് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് തീ കത്തിച്ചിട്ട് നമ്മുടെ വീഡിയോ ആരംഭിക്കാമേ. ഞാൻ എൻ്റെ ഓവൻ ചേഞ്ച് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പഴയ ഓവൻ ഒരു 10-25 വർഷം പഴക്കമുള്ളതാണ്. അത് ശരിക്കും കത്തുന്നില്ല, അതുകൊണ്ട് ഞാനത് മാറ്റി ഇപ്പോൾ വേറൊരു ഗ്യാസ് അടുപ്പ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് 2-3 ദിവസം അത് കത്താത്ത കാരണം എനിക്ക് വളരെ പ്രയാസമായിരുന്നു. ശരിക്കും കത്തുന്നില്ല, ചെറിയ തീയെ വരുന്നുള്ളായിരുന്നു. എന്തോ സംതിങ് അതിനകത്ത് വല്ല തുരുമ്പ് പിടിച്ചൊക്കെ പോയതായിരിക്കും. 10-25 വർഷം ആയതാണിത്. അതുകൊണ്ട് ഇതിപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഇച്ചിരി ഉലുവ ചേർക്കാമേ. ശക്കല ഒരു ഒത്തിരി ഉലുവ ആയിപ്പോലെ കുറച്ച് ഒരു ഒരു ഞുള്ള ഉലുവ ചേർത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാമേ. കരിയാപ്പില പൊട്ടി വന്നിട്ടുണ്ട്. ഉള്ളി വഴറ്റി കൊടുക്കാമേ. അത് നമുക്ക് ചുണ്ടങ്ങയും കൂടി ഇട്ട് വഴക്കാം. അപ്പോൾ എല്ലാം ഒന്ന് വഴിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് അരപ്പ് ചേർക്കാം. മിക്സി കഴുകി ഒഴിക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തു
ഉപ്പാണ്. ഇതിനകത്ത് ആവശ്യത്തിന് പുളിയുണ്ട്, ഈ സമ്മന്തിപ്പുളിയുടെ പുളിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പുളി ചേർക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ ഔഷധഗുണങ്ങളെ കുറിച്ചൊന്ന് പറയാം കേട്ടോ. ഔഷധഗുണമെന്ന് പറഞ്ഞാൽ ടർക്കിഷ് ബെറി എന്നതിന് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. ഒരുപാട് ഔഷധഗുണങ്ങളുള്ളതാണ്. നമ്മുടെ ഇതിൻ്റെ വഴുതനയുടെ ഇലയും ഇതിൻ്റെ ഇലയും സെയിം, ഒരു വ്യത്യാസമില്ല, ഒരുപോലെ ഇരിക്കും കണ്ടാലേ. അപ്പം നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നത്, അതിനകത്ത് മുള്ളുണ്ട്, വഴുതനയുടെ ഇല മുള്ളില്ലല്ലോ, അതിനകത്ത് മുള്ളുള്ളത് കൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് റിച്ച് ആൻറ്റി ഓക്സിഡൻസും ഫ്ലേവനോയിഡ്സും പോളിഫെനോയിഡ്സും ആൽക്കലോയിഡ്സും ഒക്കെ ധാരാളമുള്ളതിനാൽ വളരെയധികം ഗുണകരമുള്ളതൊന്നാണ്. ഒന്ന്, ഡയബറ്റീസിനെ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. രണ്ട്, ഇതിനകത്ത് ആൽക്കലോയിഡ്സ് പോളിഫെനോയിഡ്സും ഒക്കെ ധാരാളമുള്ളതുകൊണ്ട് രക്തസമ്മർദ്ദത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇല്ലാതാക്കാൻ ഇതിന് കഴിവുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി കൊളസ്ട്രോൾ ആണ്. ഇത്രയും ആൻറ്റി സ്ട്രോങ് ആൻറ്റി ഓക്സിഡൻ ഓക്സിഡൈസിസ് പോലുണ്ടാകുന്ന പല ഡിസീസിനെ അത് തടയാനായിട്ട് ഇതിനെ സഹായിക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യുന്ന ഒന്നാണിത്. പ്രത്യേകിച്ച് ലിവർ ഡീറ്റോക്സിഫിക്കേഷൻ നല്ലതാണ്. മൂത്രാശയ സംബന്ധമായ അസുഖങ്ങളൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. പിന്നെ ഇതിനകത്ത് പ്രത്യേകതയായിട്ട് പറയാനുള്ളത്, ഓർമ്മശക്തി കൂട്ടുക നല്ലതാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റി ക്യാൻസറസ് ആണ്. പിന്നെ ഇതിനകത്ത് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ക്രിമി ഉണ്ടാകത്തില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ ക്രിമി ഉണ്ടാകുന്ന, അപ്പം അതിനെ തടയാനായിട്ട് ഇത് നമ്മുടെ പാരമ്പര്യ വൈദ്യശാസ്ത്രത്തിലൊക്കെ ഈ ഇത് ചുണ്ടങ്ങ ചേർത്താണ് അങ്ങ് മരുന്നുണ്ടാക്കുന്നത്. അപ്പം ക്രിമിശല്യം കുറയ്ക്കാൻ നല്ലതാണ്. പിന്നെ വിളർച്ചയ്ക്ക് ഐവർണീഷ്യസ് അനീമ, അങ്ങൾ അനീമിയായിക്ക്, ഇത് റിച്ച് അയൺ കണ്ടൻസ് ഉള്ളതുകൊണ്ട് അനീമിയ ഉള്ളവരിത് കഴിച്ചാൽ അവരുടെ എച്ച് ബി കൂടുന്നതായിരിക്കും. അങ്ങനെ വളരെയധികം പ്രയോജനമുള്ള ഒന്നാണ്. വിറ്റമിൻസിൻ്റെ മിനറൽസിൻ്റെ ഒരു കലവർദ്ധന, വിറ്റാമിൻ എ, ബി, സി, സിങ്ക്, കോപ്പർ, സെലിനിയം, അങ്ങനെയുള്ള നല്ല ധാതുക്കൾ ഇതിനെ തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾ പറിച്ചൊന്നും കളയരുത്. സത്യമായിട്ട് ഇത് ഒത്തിരി നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇത് നിങ്ങൾ പറിച്ച് നിങ്ങൾക്ക് മെഴുക്കുവരട്ടി വെക്കാം, തീയൽ വെക്കാം, ഇറച്ചിക്കറി വെക്കുന്ന പോലെ വെക്കാം, അങ്ങനെ പല പല ഡിഷസ്. ഞാൻ രണ്ട് മൂന്ന് ഡിഷസ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇനിയും വേറെ ഡിഷസൊക്കെ വരുന്നുണ്ട്, അത് ഞാൻ കാണിക്കാം. പലതരത്തിലുള്ള ഡിഷസ് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെയധികം വളരെയധികം ഗുണങ്ങളുള്ള ഒരു സാധനമാണിത്. അപ്പോൾ ഇത് നിങ്ങൾ നിസ്സാരമായിട്ട് കളയരുത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങിക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഇതിനകത്തുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അങ്ങനെ പഴഞ്ചൊല്ല് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തേങ്ങ ഇല്ല, വീട്ടിൽ തേങ്ങ അരയ്ക്കാനില്ല, തേങ്ങ എടുക്കാനില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണം, ചില സമ്മന്തിപ്പൊടി വാങ്ങിച്ചു വെച്ചാൽ മതി. ആ ഉണക്കി സമ്മന്തിപ്പൊടി ചേർത്ത് നിങ്ങൾക്ക് തീരുണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരെ ലൈക്കും കമൻസും തീർച്ചയായിട്ടും നിങ്ങൾ തരണം. എനിക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്, നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് ലൈക്ക് തന്നേ പറ്റത്തുള്ളൂ. ലൈക്ക് തരണം, കമൻസ് ഇടണം. അപ്പം നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ കമൻസ് ഇട്ടുള്ളൂ. അത് ഞാൻ വളരെ ഹാപ്പിയാണ്, ഞാൻ വളരെ ഹാപ്പിയാണ് കമൻസ് വായിക്കുന്നതിന്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടി എല്ലിൻ്റെ ഗുണം നോക്കാം കണ്ടോ. ഇനി ഇതിനകത്ത് കടുവൊന്നും മറക്കണ്ടാണ്. നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ തീയൽ ശരിയായിട്ടുണ്ട്. ജയിച്ചു നോക്കട്ടെ. എനിക്ക് പാകമാണ് പുളിയ. നിങ്ങൾക്ക് പുളി രുചിച്ച് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ, സമ്മന്തിപ്പൊടിക്കകത്ത് നമ്മൾ പുളി ചേർത്താണ് സമ്മന്തിപ്പൊടി ഇടിക്കുന്നത് അല്ലേ. അപ്പം സമ്മന്തിപ്പൊടിക്കകത്ത് പുളി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇനി പുളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ രുചിച്ച് നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പുളിയും കൂടെ ഞങ്ങൾക്ക് ചേർക്കാം. വേരി ഡെലീഷ്യസ്, വളരെ സൂപ്പറാണ്. ചോറുണ്ടാൻ ഇത് മാത്രം മതി, വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ രുചികരമായ തീയൽ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. ആരോഗ്യത്തിന് വളരെയധികം നല്ല ഒരു സാധനമാണിത് കേട്ടോ. നിസ്സാരമായിട്ട് ഇതിനെ കരുതരുത്. അപ്പോൾ കുറച്ച് മര്യാദ ഇവിടെ ഇതിനെ വേണ്ടേ ഇതറി കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാണ്. നല്ല എല്ലാം കുറുകി വന്നിട്ടുണ്ട്, അപ്പോൾ തീ ഓഫ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. അപ്പോൾ ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലസ് യു. ബൈ ബൈ.